ഭീകരതയ്ക്ക് എതിരെ രാജ്യസ്നേഹം വളർത്താൻ ഓൾ കേരള സോൾജേഴ്സ് അസോസിയേഷൻ അഡ്മിനിസ്ട്രേഷൻ ടീം സംസ്ഥാനത്ത് നടത്തുന്ന ദീപശിഖയ്ക്ക് മലപ്പുറത്ത് വൻ വരവേൽപ്പ്. കൊണ്ടോട്ടിയിൽ താലൂക്ക് ദുരന്ത നിവാരണ സേന നൽകിയ സ്വീകരണത്തിൽ ദീപശിഖ MLA TV ഇബ്രാഹിമും തഹസിൽദാർ പി അബൂബക്കറും ഏറ്റുവാങ്ങി. ദീപശിഖ വഹിച്ച് ബൈക്ക് റാലി ഞായറാഴ്ച ഉച്ചയോടെയാണ് കൊണ്ടോട്ടിയിലെത്തിയത്. TDRF വളണ്ടിയർമാരുടെ അകമ്പടിയോടെ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നടന്ന പരിപാടിയിൽ MLA TV ഇബ്രാഹിം സൈനികർക്ക് പിന്തുണയേകി ദീപശിഖയേന്തി റാലിയിൽ പങ്കാളിയായി. നാട്ടിലെ ഉള്ള മുഴുവൻ ജനങ്ങളുടെയും മനസ്സിൽ ദേശീയോദ്ഗ്രഥനം ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, രാജ്യസ്നേഹം ഉണർത്തുന്നതിന് വേണ്ടി, നമ്മുടെ രാജ്യത്തിൻ്റെ അതിർത്തി കാക്കുന്ന പട്ടാളക്കാർ നേതൃത്വം നൽകുന്ന ജാഥ കടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമ്മുടെ പാകിസ്ഥാനായിരുന്നു അന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ അഖണ്ഡത തകർക്കുന്നതിന് വേണ്ടി ആ ഭീകരാക്രമണത്തിൻ്റെ പിന്നിൽ എന്നുള്ളത് പിന്നീട് വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. ചുറ്റുഭാഗവും നമ്മുടെ ശത്രുക്കൾ ഇപ്പോൾ ചൈനയുടെ ആക്രമണം നേരിട്ടുകൊണ്ടിരിക്കുന്നു. പാകിസ്ഥാനത്തിൻ്റെ എല്ലാ കാലത്തെയും ഭീഷണിയുണ്ട്. അതിനിടയിൽ നമ്മുടെ രാജ്യം അതിൻ്റെ അഖണ്ഡതയോടുകൂടി നമ്മുടെ രാജ്യം നിലനിൽക്കേണ്ടത് ആവശ്യമാണ്. അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ആ തലത്തിലേക്ക് ആളുകൾ ചിന്തിപ്പിക്കുന്നതിന് വേണ്ടിയാണ് തീർച്ചയായിട്ടും ഈ ജാഥ കടന്നു വന്നിട്ടുള്ളത്. ഈ ദീപശിഖ യാത്രയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇതിൻ്റെ പ്രധാന ഉദ്ദേശം ഭീകരവാദത്തിനെതിരെ ജനങ്ങൾക്ക് സന്ദേശം നൽകുക എന്നും, അതുപോലെ തന്നെ ജനങ്ങൾക്ക് പ്രത്യേകിച്ച് വളർന്നു വരുന്ന യുവ തലമുറയ്ക്ക് ദേശസ്നേഹവും അതോടൊപ്പം പോലീസ്, പട്ടാളം, ഇതുപോലെ അർദ്ധസൈനിക വിഭാഗം എല്ലാവരുടെയും ആദരവും ബഹുമാനവും വർദ്ധിപ്പിക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി ഞങ്ങൾ ഈ പരിപാടി നടത്തുന്നത്. ഇതിന് എല്ലാവരുടെയും പിന്തുണ തരണമെന്നും ആദരവ് തരണമെന്നും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്. കൊണ്ടോട്ടി തഹസിൽദാർ പി അബൂബക്കർ, ഡെപ്യൂട്ടി തഹസിൽദാർ മുസ്തഫ, TDRF ചീഫ് കോർഡിനേറ്റർ ഉമറലി ഷിഹാബ്, താലൂക്ക് കോർഡിനേറ്റർമാർ, വളണ്ടിയർമാർ, ജാഥ ക്യാപ്റ്റൻ ഫൈസൽ എടരിക്കോട്, ഹരീഷ് വാഴയൂർ, മുരളിത്താനൂർ, മറ്റു ഭാരവാഹികൾ സ്വീകരണത്തിൽ പങ്കാളികളായി. ന്യൂസ് ബ്യൂറോ കൊണ്ടോട്ടി.